ജനയുഗം വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം തുടരുകയാണ്. ഏറ്റുമുട്ടലിലൂടെ കീഴടക്കുകയെന്നതിനു പകരം സമ്മർദ്ദത്തിലാക്കി ഉക്രൈനെ കീഴടക്കുകയെന്ന തന്ത്രമാണ് റഷ്യ പലയിടങ്ങളിലും മുന്നോട്ട് വയ്ക്കുന്നത്. ലോകരാജ്യങ്ങൾ കൂടുതൽ ഉപരോധങ്ങളിലേക്ക് നീങ്ങുമ്പോഴും ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇടപെടരുതെന്നും അവർക്ക് ആയുധങ്ങൾ നൽകരുതെന്നുമുള്ള റഷ്യയുടെ താക്കീതിനു മുന്നിൽ നേരിട്ട് യുദ്ധത്തിലേക്കില്ലെന്ന നിലപാടാണ് നാറ്റോ അടക്കം സ്വീകരിച്ചിരിക്കുന്നത്. ഉക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് റഷ്യൻ സൈന്യം അടുക്കുന്നതായി റിപ്പോർട്ട്. സർവ്വസന്നാഹങ്ങളുമായി പ്രതിരോധിക്കാൻ സജ്ജരെന്നാണ് ഉക്രൈൻ്റെ നിലപാട്. കീവ് പ്രതിരോധിക്കാൻ തയ്യാറാണെന്നും അവസാനം വരെയും പോരാടുമെന്നും ഉക്രൈൻ പ്രസിഡന്റിൻ്റെ ഉപദേശകൻ മിഖൈലോ പോഡോലിയക് പറഞ്ഞു. രാജ്യത്തിൻ്റെ കിഴക്കൻ നഗരമായ നിപ്രോയിലും മൈക്കോലൈവ്, നിക്കോലേവ്, കോപ്രിവിൻസ്കി നഗരങ്ങളിലും ശനിയാഴ്ച ഉഗ്രസ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 64 മൈൽ ദൈർഘ്യമുള്ള റഷ്യൻ സൈനിക വ്യൂഹം കീവിനോട് അടുക്കുന്നതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ മാക്സൻ ടെക്നോളജീസ് പുറത്തുവിട്ടിരുന്നു. കീവ്, കർക്കീവ്, ചെർണീവ്, സുമി, മരിയുപോൾ നഗരങ്ങൾക്ക് ചുറ്റും റഷ്യൻ സൈന്യം വളഞ്ഞു കഴിഞ്ഞതായും വലിയ തോതിലുള്ള ഷെല്ലിംഗ് നടക്കുന്നതായും ബ്രിട്ടൻ പറഞ്ഞു. ഉക്രൈൻ പൗരന്മാർ റഷ്യക്കെതിരായ പോരാട്ടം തുടരണമെന്ന് പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആഹ്വാനം ചെയ്തു. അതിദാരുണമായ അവസ്ഥയിലൂടെയാണ് ജനങ്ങൾ കടന്നുപോകുന്നത്. വൈദ്യുതി, ജലം തുടങ്ങിയ അവശ്യ സേവനങ്ങളൊന്നും ലഭിക്കാത്ത അവസ്ഥയിലാണ് ഉക്രൈൻ ജനത. ഈ അവസ്ഥയെ മറികടക്കുകയാണ് പ്രധാനം. എന്നാൽ എത്രനാൾ ഇങ്ങനെ തുടരാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ വിജയമെന്ന ലക്ഷ്യത്തിലേക്ക് നാം അടുത്തു കൊണ്ടിരിക്കുകയാണെന്നും സെലൻസ്കി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം ആരംഭിച്ചതു മുതൽ യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും ഗുരുതരമായ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. February 24 US സാറ്റലൈറ്റ് ഓപ്പറേറ്ററായ വിയാസാറ്റിന് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിൽ തങ്ങളുടെ 9000 ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റ് സേവനം നഷ്ടമായെന്ന് ഫ്രഞ്ച് ടെലികോം കമ്പനിയായ ഓറഞ്ച് വ്യക്തമാക്കി. ബിഗ് ബ്ലൂ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സർവീസിൻ്റെ മാതൃ കമ്പനിയായ യൂറ്റെൽസാറ്റിൻ്റെ 40000 ഉപഭോക്താക്കളിൽ 1/3 സമാനമായ പ്രശ്നങ്ങൾ നേരിട്ടു. ജർമ്മനി, ഫ്രാൻസ്, ഹംഗറി, ഗ്രീസ്, ഇറ്റലി, പോളണ്ട് എന്നിവിടങ്ങളിലാണ് ഇന്റർനെറ്റ് സേവനങ്ങളിൽ തടസ്സം നേരിട്ടത്. റഷ്യ ഉക്രൈൻ പ്രതിസന്ധി ആഗോള വിപണിയിൽ ചെലുത്തുന്ന സ്വാധീനം അസംസ്കൃത എണ്ണവിലയിൽ പ്രകടമായി തുടങ്ങി. ഉക്രൈനെതിരെ റഷ്യ സൈനിക നടപടി പ്രഖ്യാപിച്ചതോടെ ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില ബാരലിന് $100 കടന്ന് ഉയരുകയാണ്. കഴിഞ്ഞ 13 വർഷത്തിനിടെ ഇതാദ്യമായാണ് അസംസ്കൃത എണ്ണവില ഇത്രയേറെ ഉയരുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിൽ അസാധാരണ കുതിപ്പാണ് കഴിഞ്ഞ ആഴ്ച രേഖപ്പെടുത്തിയത്. ബ്രെൻഡ് ക്രൂഡ് ഓയിലിൻ്റെ വില $130 വരെ ഉയർന്നു. 13 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഒറ്റ ദിവസം കൊണ്ട് ക്രൂഡ് ഓയിൽ വില 9% ഉയരുന്ന സാഹചര്യവുമുണ്ടായി. റഷ്യയിൽ നിന്നുള്ള എണ്ണയ്ക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുമെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ക്രൂഡ് ഓയിൽ വില ഉയർന്നത്. ആഗോള എണ്ണ വിപണിയിൽ റഷ്യ ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. റഷ്യയിൽ ഉൽപ്പാദനം നടക്കുന്നുണ്ടെങ്കിലും എണ്ണ വാങ്ങിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. ആഗോള ബാങ്കിംഗ് ഇടപാടുകൾക്കുള്ള ഉപരോധവും ചരക്കുനീക്കത്തിലെ തടസ്സവുമാണ് റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. എന്നാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി ഇതുവരെ ഒരു രാജ്യവും ഉപരോധം ഏർപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഇപ്പോൾ ദിവസവും 10 ലക്ഷം ബാരൽ നഷ്ടം റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിക്ക് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ക്രൂഡ് ഓയിൽ വിലയ്ക്ക് പുറമെ വാതക വിലയും റെക്കോർഡ് ഉയരത്തിലാണ്. അതിനിടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉപരോധം തുടരുകയാണെങ്കിൽ യൂറോപ്പ് പ്രകൃതിവാതകത്തിന് പ്രധാനമായി ആശ്രയിക്കുന്ന വാതക പൈപ്പ് ലൈൻ നിർത്തിവെക്കുമെന്ന് റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നോവാക് വ്യക്തമാക്കി. ഒരു ദിവസം 81 പേരുടെ വധശിക്ഷ നടപ്പാക്കി സൗദി അറേബ്യ. കൊലപാതകം, തീവ്രവാദം, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, മയക്കുമരുന്ന് തുടങ്ങി മാരകമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരെയാണ് തൂക്കിക്കൊന്നതെന്ന് സൗദി പ്രസ് ഏജൻസി പറഞ്ഞു. 73 സൗദി പൗരന്മാരും 7 യമൻ പൗരന്മാരും 1 സിറിയൻ പൗരനും വധശിക്ഷയ്ക്ക് വിധേയരായവരിൽ ഉൾപ്പെടുന്നു. അൽഖയ്ദ, IS അംഗങ്ങളും ഇവരിലുണ്ട്. ഹൂതി വിമത സംഘടനകളുമായി ബന്ധമുള്ള യമൻ പൗരന്മാരാണ് വധശിക്ഷയ്ക്ക് വിധേയരായത്. ലോകത്തിന് മുഴുവൻ ഭീഷണിയായ ഭീകരവാദത്തിനെതിരെ തുടർന്നും കർശന നടപടി സ്വീകരിക്കുമെന്ന് സൗദി ഭരണകൂടം അറിയിച്ചു.
വധശിക്ഷയ്ക്ക് എതിരായ അപ്പീലുകളെല്ലാം പരിഗണിച്ച ശേഷം സുപ്രീം കോടതിയുടെ അനുമതിയോടെയാണ് വധശിക്ഷകൾ നടപ്പാക്കിയതെന്ന് അൽ അറേബ്യ റിപ്പോർട്ട് ചെയ്തു. യമനി പൗരന്മാർക്കെതിരെ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതടക്കമുള്ള കുറ്റങ്ങളും ഗൂഢാലോചനകളും ചുമത്തിയിരുന്നു. കഴിഞ്ഞ വർഷം 69 വധശിക്ഷകളാണ് സൗദിയിൽ നടപ്പാക്കിയത്. ലോകത്ത് 50 രാജ്യങ്ങളിൽ വധശിക്ഷ നിലനിൽക്കുന്നുണ്ട്. 2020 ആകെ റിപ്പോർട്ട് ചെയ്ത 483 വധശിക്ഷകളിൽ 88% ഇറാൻ, ഈജിപ്ത്, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിലാണ് നടപ്പാക്കിയിട്ടുള്ളത്. ജനയുഗം വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ പുതിയൊരു അധ്യായവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ നമസ്കാരം.